ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമാണ്. അപ്പം ഇന്ന് ടൈറ്റിൽ കണ്ടതുപോലെ ഫ്രീ ആയിട്ട് ഭൂയിൽ നിന്ന് ഇങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനൊരു വീഡിയോ സ്കിപ്പ് ചെയ്ത് അത് ഇത്രയും നേരം ലൈവ് വാച്ച് ചെയ്ത് കിട്ടുന്നതൊന്നും അല്ല ഇത്. ഓക്കെ, എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഉറപ്പായിട്ടും കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പം ഡ്രോപ്പ് ഡ്യൂട്ടി എടുക്കുക അങ്ങനെയൊന്നും അല്ല. അപ്പം നിങ്ങൾ, ഞാനത് ഏത് ഇമോട്ടാണ് നിങ്ങളെ കാണിക്കുക, അത്യാവശ്യം ഒരു നല്ല ഇമോട്ട് തന്നെയാണ് കൊടുക്കുന്നത്. ഇതേ ഈ ഇമോട്ടാണ് കൊടുക്കുന്നത്, അത്യാവശ്യം നല്ലൊരു ഇമോട്ടാണ്. അപ്പോൾ ഇതങ്ങനെ എടുക്കുന്നതെന്ന് വീഡിയോയിലേക്ക് പോകുന്ന ചുമ്മാരും സബ് ചെയ്യാത്തതുണ്ടെങ്കിൽ, വീഡിയോ കാണുന്നവരെ സബ് ചെയ്യാത്തതുണ്ടെങ്കിൽ പ്ലീസ് സബ് ആൻഡ് ഷെയർ സപ്പോർട്ട്. പിന്നെ നിങ്ങൾ ഫ്രണ്ട്സ് ഇതെങ്ങനെ കംപ്ലീറ്റ് ചെയ്യുന്നതെന്ന് അറിയത്തില്ല, അവർക്കും കൂടെ ഷെയർ ചെയ്ത് അവരെ സപ്പോർട്ട് ചെയ്യാൻ പറയുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സ്റ്റോറി വന്നു, പ്ലേ സ്റ്റോറി വന്നിട്ട് ഇവിടെ സെർച്ച് ചെയ്യണം, ബൂയ എന്ന് സെർച്ച് ചെയ്യണം. ഇവിടെ ഫസ്റ്റ് വന്നിട്ടുണ്ട് ബൂയ. എനിക്ക് വന്ന് 34 MB ഉള്ളൂ. നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഞാൻ ഇപ്പം ഡൗൺലോഡ് ചെയ്തു, ഞാൻ ഓപ്പൺ ചെയ്യണം. അപ്പം ഇതിനകത്ത് ഞാൻ കാണിക്കാം എങ്ങനെയാണ് അക്കൗണ്ടൊക്കെ ബൈൻഡ് ചെയ്യേണ്ടതെന്നെല്ലാം കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളെ ഇവിടെ അടിയിൽ വന്നു ഇങ്ങനെയല്ല വരുന്നതെന്ന്. അപ്പോൾ അവർ ക്ലിപ്പ് അതൊക്കെ ചോദിക്കുന്നു. അപ്പം നിങ്ങൾ എല്ലാം ഓൾ അടിച്ച് ഇട്ടാൽ മതി. എന്നിട്ട് അതിനുശേഷം ഇവിടെ താഴെ ഇങ്ങനെ ഓപ്ഷൻസ് ഉണ്ട്, അതിനകത്ത് പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്യുക. ഈ പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ അക്കൗണ്ടിൻ്റെ ഉണ്ട് കണക്റ്റ് അക്കൗണ്ട് എന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത് ക്ലിക്ക് ചെയ്യണം. ഇപ്പം തന്നെ അതിൻ്റെ അക്കൗണ്ടുമായിട്ട് ബൈൻഡ് ചെയ്തേക്കാം. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ അവർ ഗൂഗിൾ ഫേസ്ബുക്ക് എല്ലാം ചോദിക്കുക. അപ്പം നിങ്ങളുടെ ഫ്രീ ഫയർ അക്കൗണ്ട് ഏത് ഫേസ്ബുക്ക് വെച്ചാൽ ലോഗ് ചെയ്തേക്കുന്നെങ്കിൽ ആ ഫേസ്ബുക്കിലെ നമ്പറും പാസ്വേഡും കൊടുത്ത് അക്കൗണ്ട് കഴിഞ്ഞ് ബൈൻഡ് ചെയ്യുക. ഇപ്പം നിങ്ങൾ ബൈൻഡ് ആക്കിയാൽ ഇങ്ങനെ വരും. ഫ്രീ ഫയർ എഴുതി സൈഡ് നിങ്ങളുടെ ഫ്രീ ഫയർ നെയിം എഴുതി കാണിക്കും. ഇപ്പം നിങ്ങളിപ്പം അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ കൺഫേം കൊടുത്ത അൺബൈൻഡ് ചെയ്താൽ പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് നിങ്ങളുടെ അക്കൗണ്ട് ബൈൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ആരും അൺബൈൻഡ് ചെയ്യല്ല. അതിന് ശേഷം നമ്മൾ ലൈവ് എന്നുള്ള ഓപ്ഷൻ അടിയിൽ ലൈവ് ക്ലിക്ക് ചെയ്ത് നമ്മൾ ഇത് കണ്ടു ഗൈസ്, ഇവിടെ ഒരു ബാനർ ഞാൻ നീക്കുന്നത് കാണുന്നുണ്ട്. ഒരു ബാനർ കണ്ടു ഇങ്ങനത്തെ. അപ്പം അത് നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ ഒരു അങ്ങോട്ടും അങ്ങോട്ടും തിരിക്കുമ്പോൾ ഒരു ഇമോട്ടിൻ്റെ ഇത് കണ്ടു. ഇതാണ് ആ സാധനം. അപ്പം ഈ ഇത് ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു ഇത് ക്ലിക്ക് ചെയ്യണം. എന്നിട്ട് അവിടെ ജോയിൻ ആവുന്ന പറഞ്ഞ അടി കണ്ടോ, അത് ക്ലിക്ക് ചെയ്യുക. എന്നപ്പം നിങ്ങൾ ഒരു എന്തെങ്കിലും ഒരു വീഡിയോ ആയാൽ മതി, ആ വീഡിയോ നിങ്ങൾ എടുക്കണം. ഒരു ഞാൻ ഇപ്പം ഇത് എൻ്റെ ഗെയിം പ്ലേ ആണ് ഞാൻ ഇപ്പം ഇട്ടേക്കുന്നത്. അപ്പം ഞാൻ ഇത് കില്ലെടുക്കുന്നത് ആണ്. അന്നപ്പം ഇത് മാത്രം ഈ വീഡിയോ എടുക്കുക മാത്രമല്ല, ഇനിയും ഉണ്ട് ഒരു എഡിറ്റിംഗ് ഉണ്ട്, ഇതിനകത്ത് എഡിറ്റ് ചെയ്യണം. അപ്പം ഞാൻ ഇപ്പം ഇവിടെ നെസ്റ്റ് കൊടുത്തു, മണ്ടയ്ക്ക് നെസ്റ്റ് ഉണ്ടാകും. അപ്പം അടിയിൽ കണ്ടോ ഗൈസ് സ്റ്റിക്കർ എന്ന് പറഞ്ഞു, ആ സ്റ്റിക്കർ ക്ലിക്ക് ചെയ്യുമ്പോൾ ഫസ്റ്റ് തന്നെ ഒരു സ്റ്റിക്കർ കിട്ടും ഹെഡ് ഷോട്ടിൻ്റെ. അത് നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ ഇവിടെ ഈ മണ്ടയ്ക്ക് നമ്മളെ നോക്കും കില്ലൊക്കെ ആകുന്നിടത്ത് കൊണ്ടുപോയി സെറ്റ് ചെയ്യുക. അവിടെ ഫിറ്റ് ചെയ്ത് കറക്റ്റായി എഡിറ്റ് ചെയ്ത് വെക്കണം. ആ കറക്റ്റ് ഭാഗത്ത് സെറ്റാക്കി വെക്കണം അത്. എന്നിട്ട് ഈ സാധനം നമ്മൾ ആ കറക്റ്റ് എവിടാണ് കറക്റ്റ് നോക്കാകുന്നിടത്ത് പ്ലേ ചെയ്യരുത്. അതിന് പകരം നമ്മൾ ഇപ്പം കില്ലെല്ലാം കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കാണിക്കുമ്പോൾ അത് അങ്ങനെ സെറ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ അത് ചെയ്തിട്ട് കാര്യം, ഞാൻ കാണിച്ചു തരാം ഗൈസ് ഇതെങ്ങനെയാണ് ഗൈസ് സെറ്റ് ചെയ്യാനും പറ്റുന്നില്ല ഗൈസ്. വെയിറ്റ്, യെസ് ഇവിടാണ് ആ സാധനം ഫിറ്റ് ചെയ്യേണ്ടത് നമ്മൾ. അപ്പം നമുക്ക് അവിടെ ഇവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാം. ഗൈസ് ഓക്കെ, ഇപ്പം ഞാൻ അവസാനം കില്ലെടുക്കുന്ന ആ സമയത്ത് ഈ സാധനം പ്ലേ ആകണം. ഞാൻ ഒന്നുകൂടെ നോക്കട്ടെ. ഓ സെറ്റായിട്ടില്ല. അപ്പം ഇച്ചിരും കൂടെ അത് ആക്കണം. യാ കണ്ടോ ഗൈസ് ഇവിടെ ഹെഡ് ഷോട്ടിൻ്റെ അവിടെ മറ്റേ കിൽ ഫ്രീഡ് കില്ല്. ഓക്കെ ഗൈസ്, ഞാനിപ്പം അത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഗൈസ് കണ്ടോ, ഇപ്പം മറ്റേ ഹെഡ് ഷോട്ടിൻ്റെ പോലും
ഞാൻ എഡിറ്റ് ചെയ്ത ഹെഡ്ഷോട്ടും സാധനമാണ്. അപ്പം ആ സ്റ്റിക്കർ മസ്റ്റാണ്, അതുപോലെ ചെയ്യണം. നോക്കാകുമ്പോൾ ചെയ്യരുത്, നോക്കാകുന്നത് കാണിക്കല്ലേ. കില്ല് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഹെൽമെറ്റിൻ്റെ ചിഹ്നത്തിന് പകരം അത് എടുത്ത് വെക്കുക. അത് കഴിഞ്ഞ് അടിയിലായിട്ട് മ്യൂസിക് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഫസ്റ്റ് തന്നെ കാണുന്നുണ്ട് റാംപേജിൻ്റെ ഒരു മ്യൂസിക് ഉണ്ട്. അതപ്പം അത് തന്നെ ആ പാട്ട് തന്നെ, ഇത് രണ്ടും മസ്റ്റാണ്. അപ്പോൾ ഈ രണ്ട് പാട്ടും, അപ്പോൾ നമ്മൾ ആ പാട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ടിക്ക് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുമ്പോൾ, കണ്ടോ ഗൈസ്, ടിക്ക് കൊടുക്കുമ്പോൾ സെറ്റായി. ഇപ്പം കേൾക്കുന്നുണ്ടോ? കണ്ടോ, ഇതാണ് ആ ട്യൂണ്. ഇപ്പം ഈ വീഡിയോയ്ക്ക് ഇപ്പോൾ അവർ മ്യൂസിക്കായി. അപ്പം ഇപ്പം വീഡിയോ ഇങ്ങനെ ഈ ക്ലിപ്പ് റെഡിയാക്കുമ്പോൾ 30 സെക്കൻഡ് കൂടുതലുള്ള ഇത് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അത് കഴിഞ്ഞ് നെക്സ്റ്റ് കൊടുക്കുമ്പോൾ ഇവിടെ അപ്ലോഡിങ് ആകുന്നുണ്ട്. കണ്ടോ ഗൈസ്, അപ്പം ഇങ്ങനെ ഫുൾ അപ്ലോഡ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ ഇതുമായിട്ട് നിങ്ങളിതുമായിട്ട് ഇതായി പങ്കെടുത്തു, ഈ ഇമോട്ടിൻ്റെ ഉള്ള പരിപാടിക്ക് പങ്കെടുത്തു. അപ്പം ഗൈസ്, ഇത് മിക്കവർക്കും കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇത്രയും ചെയ്ത് കഴിഞ്ഞ് ഇത് അപ്ലോഡായി കഴിച്ച് ഇത് നമ്മളെ വീഡിയോ ഞാൻ ഇപ്പോൾ ഒന്നുകൂടെ മുമ്പ് അവിടെ കൺഫേം കൊടുത്തിട്ട് ശരിയായിട്ടാണ്. അപ്പം നമ്മൾ അതിന് ശേഷം ഇവിടെ വന്ന് ഇവിടെ എല്ലാം സെറ്റാക്കണം. നമ്മൾ ടൈറ്റിൽ കൊടുക്കണം. ഞാനിവിടെ ഇപ്പം ഞാൻ ശരിക്കും ഇത് അപ്ലോഡ് ചെയ്തു, ഞാൻ ഇത് നോക്കിയില്ലായിരുന്നു. ടൈറ്റിൽ കൊടുത്തിട്ടായിരുന്നു ഇത് കൊടുക്കണം. അപ്പം ഇത് തന്നെ കിടന്നോട്ടെ. ഇവിടെ ഫ്രീ ഫയർ നമുക്ക് സെലക്ട് ചെയ്ത് ഡണ്ണ് കൊടുത്ത് അടിയിൽ ക്ലിപ്പ്, അത് കഴിഞ്ഞ് ഇവിടെ സാധനം ഇങ്ങനെ 100 ആകാൻ വേണ്ടി കറങ്ങും. ഇതിപ്പം ഞാനിപ്പോൾ യുവർ അക്കൗണ്ടിനോട്ട് അത് കാണാൻ ഞാൻ ഈ വീഡിയോ ഇപ്പം അപ്ലോഡ് ചെയ്തു. അതുകൊണ്ടാണ് ഇപ്പം എനിക്ക് അങ്ങനെ വരുന്നത്. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ എല്ലാവർക്കും ആ ഇമോട്ട് കിട്ടും എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ അക്കൗണ്ടിലോട്ട് ഈ ഇമോട്ട് വരും. മെയിൽ ബോക്സിലായിരിക്കും വരുന്നത്, എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. മെയിൽ ബോക്സ് വരുമെന്നാണ്. അപ്പം അപ്പോൾ ഈ ഇമോട്ട് എല്ലാവർക്കും കിട്ടട്ടെ. അപ്പം ഈ വീഡിയോ ഇത്ര നേരം കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് താങ്ക്സ്. അപ്പം എല്ലാവരും ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അവർക്ക് ഇത് ഇങ്ങനെ എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലായിരിക്കും. അപ്പോൾ അവർക്കും കൂടി ഇതൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പം അവർ കാണുന്ന എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അതിനപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ഗൈസ്, ബൈ.